ഹായ് വെൽക്കം ടു അവർ ഓൺ ചാനൽ. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെറിയൊരു ചിക്കൻ കറിയാണ്. ഡ്രൈ ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറവാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മസാലകളൊന്നും കാര്യമായിട്ട് കൂട്ടുന്നതിൽ പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കറിയിൽ മുട്ട ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം ഈ കറി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്ന സമയത്ത് മുട്ട ഒഴിച്ചിട്ടുള്ളത് കറിയൊക്കെ വെന്തതിന് ശേഷം, അത് ഇറച്ചിയൊക്കെ വെന്തതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ മുട്ട ഒഴിച്ചിട്ടുള്ളത് ഇതിലേക്ക്. ഇപ്പോൾ ഈ വീഡിയോയിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മസാലകളുടെ കൂടെ തന്നെയാണ് മുട്ട ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ പ്രത്യേകം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 5 മിനിറ്റ് നന്നായിട്ട് നമ്മൾ ഇളക്കേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയുള്ള കാരണം അടിയിൽ പിടിക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ പരമാവധി ഉണ്ടാക്കി നോക്കുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ്, അതായത് ഇറച്ചിക്ക് വെന്തതിന് ശേഷം ഇറക്കണേക്കോളം ഒരു 5 മിനിറ്റ് മുമ്പായിട്ട് ജസ്റ്റ് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ മുട്ടയുടെ ഫ്ലേവറും കിട്ടും നമുക്ക്. പിന്നെ ഇതിൽ കുരുമുളക് പൊടി കൂടുതൽ ഇടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കൂടുതൽ നന്നായിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് കറി റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ചിക്കനാണിത്. നന്നായി ചെറുതാക്കിയിട്ടുള്ളത് ഒരു 300 ഗ്രാം ചിക്കനാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ 2 സവോള ചെറുതാക്കി അരിഞ്ഞത് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേപ്പില 2 കതിര് കറിവേപ്പിലയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇടുന്നത്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു 8 കഷ്ണം വെളുത്തുള്ളി ചതച്ചിടുന്നത്. ഇനി ഞാനിടുന്നത് ചിക്കൻ സോസേജാണ്. ഓപ്ഷണലാണ്, ഇത് താല്പര്യമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി. കാരണം ചിലർക്ക് ചിക്കൻ സോസേജ് ഇഷ്ടാവില്ല, അപ്പോൾ ഇടാൻ നിൽക്കണ്ട. ഇനി നമ്മളൊരു മുട്ട ഒഴിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നന്നായിരിക്കുക ഇതിൻ്റെ കൂടെ ഒഴിക്കുന്നതിനേക്കാളും. ഇനി പൊടികൾ നമ്മളിടുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, 1 ടീസ്പൂൺ ഫുള്ളായിട്ട് തന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. സെയിം അതേ അളവിൽ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് നമ്മൾ കുരുമുളക് ചതച്ചതാണിത്, നല്ലോണം ചതച്ചത്. ഒരു 4 ടീസ്പൂണാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. ഇനി നമ്മൾ ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിലാണ്. ഇപ്പോൾ ഒരു പിടിയായിട്ട് ഒരു കയ്യിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് ഞാൻ അത്രേ ചേർക്കണുള്ളൂ. ഇതിൽ വേറെ ഇനി ഓയിലൊന്നും ചേർക്കണില്ല. ഇത് നാവ് കൂടി ചേർക്കണം ഓയിൽ. ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാതും കൂടിയിട്ട് കൈ കൊണ്ട് തന്നെ നന്നായി തിരുമ്പി മിക്സ് ആക്കാം. കാരണം ഇതിന് മസാല നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേവിക്കാൻ വയ്ക്കുക. വേവിക്കാൻ വെച്ചിട്ട് മൊത്തത്തിൽ നമ്മൾ 20 മിനിറ്റാണ് ഇത് വേവിക്കാൻ വേണ്ടി എടുക്കുന്നത്. ചിക്കൻ അപ്പോഴേക്കും നന്നായിട്ട് വേവും. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ 1 ടീസ്പൂൺ നല്ലോണം നിറച്ചിട്ട് തന്നെ 1 ടീസ്പൂൺ ഉപ്പിടുക. കാരണം ഉപ്പ് നമ്മൾ ലാസ്റ്റ് ഇടുന്നത് മസാലയൊക്കെ നന്നായി പിടിച്ചതിന് ശേഷം ഉപ്പിട്ടുണ്ടെങ്കിൽ മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായി ഇറങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ 20 മിനിറ്റ് കഴിയുമ്പോൾ ഇറക്കാണ്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ മുട്ട നമ്മൾ ഇറക്കണ സമയത്ത് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കറി റെഡിയാണ്. നമ്മുടെ കറി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് വിശേഷങ്ങൾ പറയാം. ബൈ.